Good evening, one and all. A heartily welcome. I request everybody to please settle yourself. And let's start this occasion with a silent prayer. In the memory of architect Jay Kishan, let us all rise for him. Okay, thank you. I found its origin as IA Kollam Subcenter in the late 90s under the vision of architect Eugen Pandala and architect Ramaswamy, with ambitious and scholarly intention to study and understand the history and architectural imprints of Kollam and to foster the camaraderie among its members. The collective grew in volume to take shape as IIA Kollam Center in 2015. Among the center's activities under the theme Kollam Ende Illam, heritage trials, intact listing, documentations, cultural awareness, programs for public, etc., were carried out to celebrate the colorful manifestation of its colonial history. We also engaged academic institutions in Kollam to collaborate and grow through these efforts. To begin with the occasion, I invite for the welcome address by architect Niranjan Das Sharma, the chairman of 2015 to 2020. Sir? Thank you, Meena. Yes, sir. Good evening to all who spend time to join this August gathering to initiate and bless this new team for Kollam. Architect Meena just spoke briefly about the history of Kollam IIA. I would like to add a few words to it to define the context. From a handful of members in 90s, we grow to 55 plus members now and still growing. This is an important day for us. It was an unusually long last term for all senders and chapter. Everything slowed down because of this. Now, since elections are over, we expected to catch this up, this lost pace, but this pandemic again pushed back everything. We want to hold this as a live function, as nothing can replace a face-to-face meet. But as we can't wait and keep the center activities in abeyance for a long time, we opted this online platform. Many things happened in the last 5 years. Architect Sudhish will brief about that in his report. But the most important memory is about Architect Jayakrishnan, our beloved JK, one of the key persons who took this center to new heights. His memories will always energize and inspire us to go ahead. And we are moving ahead with this new energetic young team to take forward all good things our founding members envisage, along with fresh ideas and activities for now and for the future. Let me welcome the eminent people who have gathered here to bless this function. I welcome our chapter chairman and keynote speaker for the event, Architect L. Gopakumar, who is leading all the 8 centers of Kerala chapter with his wonderful organizational skills and leadership. I welcome you to this event, sir. Thank you. I welcome our chief guest, Mr. Najeev Manil, State Chairman, Building Association of India, Kerala, to this function. Dear sir, there is a lot we can do together as a community for the society and also for the welfare of our industry. Welcome you, sir. I welcome our teachers who are supposed to be there. I hope they are there. Eugene sir and Ramaswamy sir, to this event. They were always inspiring. They guided through our blessings and advices. Their goodwill and moral support always strengthened us to achieve greater heights. I welcome both of you to this event. Welcome Eugene sir and welcome Ramaswamy sir. I welcome Chapter Secretary Architect Sudhish,
who was the secretary of the center for the last term, who played an integral role in the activities of the center and now earned the position of secretary of Kerala chapter. Thanks to his terrific organizational skills. I welcome you, Sudesh, to this event. I welcome Architect Pramod of Kerala chapter, who is leading the welfare program of IAA called ABS. He's a very good leader and has taken up extremely responsible task of running ABS. IAA Kollam is committed to help you always and have an as we have an emotional connect to ABS through JK. I welcome you, Architect Pramod, to this event. And I welcome Azad, Architect Azad Jamal, the new chairman-elect, a dynamic young person who will be guiding this chapter to greater heights with his energetic young team. Secretary Prashant Mohan, who always played a main important role in building up this center, and the new office bearers and executive members of this body, I welcome you all. I welcome all chapter executive members who joined us, all chairmen, their office bearers and executive members to this event. I welcome all IAA members of Kollam Center who have joined us to witness this event. You are our strength and we are counting on you for moving forward with greater vigor. We always believed that Kollam Center is incomplete without members from other centers, as many of them study in Kollam and wish to keep connected all the time. I welcome members from Trivandrum, Kottayam, Kochi, Thrissur, Palakkad, Calicut, and Kannur again to be a part of this small chapter function and enliven it. We have lots of things to do together and exchange. I wish this was a live event. We really miss you. That would have greatly changed the dynamics of this event. But thank you for being us with today. I welcome you all. Thank you all for being with us, and I am welcoming you all to this installation ceremony. Thank you. Thank you, sir. Yeah. Yes, sir. Thank you, sir. Now I may invite Architect Sudhir Sudharman, Secretary of 2015 and 2020, to deliver the activity report. Sudhir? Yeah. Good evening, all. I'm sharing a presentation with some of the activities that we carried out in the last term. Yes. And we attended the IAPL that was organized at Wayanad during 2015. Then we had organized some programs under the leadership of Architect Prashant Mohan, a documentation event of Kettu Kudira in various parts of Kollam. Then we had a cycle expedition program during the month of April 2016, with the involvement of the public, students, and architects in and around Kollam. Then we had organized a heritage event during the month of August 2016, including all the architecture schools in the district, and with the guidance and help of our senior faculties, in that we also had a tour in 16 of around 18 architects from Kollam participated. It was the award function as well as that we organized during 2018 and 2017 in April. There is a whole day event. There is a major event that we organized during the last year. Thank you. Okay. Thank you, Architect Sudesh. Okay. Moving on, let us have our beloved keynote speaker, Architect L. Gopakumar, sir, the chairman, IA Kerala chapter. Sir? Yeah, yeah. Thank you so much, Meena. I was not expecting to be the keynote speaker. I suggested Asad that someone from the industry or from the government or corporation, or last time we had the mayor as the speaker or the MLA, so that our theme of IAA this year is going to the masses and touching the minds of people. So every center has to act accordingly, and definitely Kollam Center is doing a lot of job, and already the plans are in the annual that they are planning
kind of rally in memory of Jayakrishnan, bike rally or car rally. And in addition to that, a lot of corporate architecture social responsibility projects are in the pipeline. I'm very sure that the incoming President Azad, and along with the past presidents Niranjan and the leaders like Sudhish and Prashant Mohan, Ayyappan, all big names are there from Kollam. And I haven't seen the many old stallions, Ramaswamy and Eugene is yet to come. And other leaders like they were earlier in IAEA, Asha Harish and lot of ladies were also active in Kollam Center. So already in many occasions we have stated that IAEA this year is working with 9 verticals, and all the 9 verticals have its own chairman and convener to act. And the activities of IAEA was divided in 9 verticals. Like one is a professional practice. All the issues related to professional practice will be handled by that vertical, and chapter along with the center. And center will also have a miniature team or the subsidiary team for each vertical, or at least a convener or a member in each team. So the professional practice will be taken care of by that team. Then we have the legal and grievance. All the architects have so many issues regarding their practice and fake IDs and non-architects practicing and losing their projects. All these kind of legal issues, building rules, etc., will be taken care of by the legal cell. And another important vertical which IAEA this year has taken up is the social security, and it originated from Kollam because our beloved Jayakrishnan's sad demise, unfortunate and untimely demise. So immediately planned for social security, because whenever something happens to our comrades, colleagues, we will have to join together and take care of their families in the case of crisis. So that was decided, and that was formed, and that was well run by, as Niranjan in his introductory address has pointed out, Pramod is running that benevolent society in a pretty good manner. We have about 100 members already joined. Along with that, during the pandemic COVID, we are trying to vaccinate all our members. The vaccination drive is on. I think the Kollam also would have received the Google forms for getting our members and family members, staff, etc., to be vaccinated, so that our, at least the office is safe. And probably the second phase, we will have to vaccinate the workers so that the movement and interaction in the site will not be fatal to us. Because every day in our WhatsApp group, in national level and state level BC, at least one architect from either from Delhi, Gujarat or Bombay or from Kerala is losing life. So we are in a very bad time, but apparently bad time, but I would say we have to see the positivities, unlimited positivities in this situation. Otherwise we will not be mentally not prepared to take challenges anymore. So we need to interact, even if not physically, we'll have to interact with the friends, well-wishers and family members frequently, so that we do not feel alone. Feeling alone is a big emotional shock. So many of the architects which we have interacted in our benevolent society and in other areas, they used to call and asking so many questions about their future practice. And many of them are worried about their family members, and many of them are not, except the people who are in the government service, almost all small practices are facing the problem. They have a very bleak future. They are seeing a very bleak future. So we need to counsel them. We need to ensure them that the construction is not going to perish, especially in a country like India with 1.3 billion population, and architecture is not going to have any setback. And Kerala also, after this pandemic, that boom will come back
And definitely, if we look, get into the actual demands of the people, because we are actually, the architects are serving only 5% of the people who construct. 95% of the construction is taken care by others, either by civil engineers or unqualified people who are in the construction by their experience. So if 5% becomes 10%, our works will be doubled. So we still have 95% of canvas open for us. So we'll have to come down a little bit to cater to the needs of the ordinary man who generally doesn't go for the service of an architect. So that is also a big, bold step we are going to take up this year, as we'll be reaching the masses and sensitizing the population and the government the need and services of an architect. And we have a PR cell, one of the vertical is a PR cell. Then we do have a pedagogy and a practice. We'll be having interaction with the practice and the architectural schools. That is very important, because once the students come out of the colleges, they should be ready for the industry. They should not lose another 2-3 years practicing and then studying everything fresh. And we have three more verticals working. And lastly, in the recent meeting which happened yesterday, we have added one more vertical, which is for the young architects. We do have a gender balance cell where we take care of the gender equality in all our professional areas. Now, 3 days back, we had an executive meeting and we decided to add one more vertical to that. That is for the young architects. Actually, we do get a lot of grievances from young architects about the practice. So we have decided to have a separate cell for young architects, so that we can meet and they can ask questions to the senior architects about their practices. And not only for the practices, all their life issues they can discuss, so that they will not be left alone. And IAE is there to take care of them. That kind of feeling we'll have to give them. And all, without the center's cooperation, nothing will work. And along with all these practices, all these verticals, we do have to do the routine IAEA activities like awards, state conventions, and sports, cricket, etc. And Kollam was magnanimous enough to accept the responsibility of holding that state convention this year. And I don't know when that pandemic will be, Corona will be flattened, the curve will be flattened. After that, we definitely will have a physical get together of all the architects and from Kerala at Kollam. They will be converging at Kollam. And we will definitely have a positive vibration from such kind of gatherings. So I'm very confident that I'm very happy that we actually wanted to plan. Asad was planning a physical at Kollam, but unfortunately, because of this lockdown and all, and he doesn't want to lose time to kick off his activities also. And he's a very dynamic person, and that was proved with his involvement when there was training for the office bearers at Kalari, Trivandrum. I'm very confident that Kollam will scale new heights this year, and I wish the new team as well as the like to appreciate the office, down the office today. Mm-hmm. All of them together will have to make things happen this year. Wish you a very successful year ahead. We will be with you. Chapter and all of the chapters, sister chapter, we with Kollam for all their activities and vice versa. Kollam support all the activities of sister chapters, and wish you the very best. Thank you very much for inviting me. Thank you again. Thank you. Thank you, sir. Thank you for your encouraging words. Thank you. Okay. Let's come to the main event of the evening, the installations.
ceremony. I request our outgoing chairman, architect Niranjan Das Sharma, to take over. Sir? Yes. This is we were planning this for a very long time and kept postponing now, and we finally decided to hold it online. And I'm glad that we can do it now. We have decided to do it now, online or whatever. We can kickstart the activities very fast. So I am installing. I am handing over all the responsibilities to architect Asa Jamal. I hereby install architect Asa Jamal as the new chairman of IAA Kollam. I wish him all the best. Asad. Architect Azad Jamal. Yeah. Sir. Yes. Welcome as a new chairman. I request you to conduct the further activities. The pinning of the new team. Okay. I installed George Jacob as the vice chairman of IAA Kollam Center. I installed Niranjan Das Sharma, immediate past chairman. I am audible. Can you hear me? Yes. You are audible. No, it's Prashant muted. Miss Slide. Yeah. Prashant. Okay. Yeah. I installed Prashant. Yes, it's Niranjan Das Sharma. Miss Slide. Prashant, next slide. Okay, I think you can call up the name. I install Amshunath R, Honorable Treasurer of IAA Kollam Center. I installed Subhish Surendran as Honorable Joint Secretary of IAA Kollam Center. I installed Rajesh Raj as EC Member of IAA Kollam Center. I installed Prashant G as EC Member of IAA Kollam Center. I installed Meena Girish Kumar as EC Member of IAA Kollam Center. I installed Harikrishna Sasidharan as EC Member of IAA Kollam Center. I installed Ayyappan Godaman as EC Member of IAA Kollam Center. I installed Harish Kaya as EC Member of IAA Kollam Center.
Thank you, team. Okay. I request architect Azhar Jamal, chairman of 2022, to deliver the acceptance speech. Yes, Azhar sir. Respected Chapter Chairman L. Gowma, by State Chairman Najib Manel, all Central Chairmen and Chapter Executives, members of IAA, members of the fraternity and students, it's very immense pleasure that I invite you all to this virtual gathering for the installation of IAA Kollam Center. The very nature of this gathering itself shows the difficult phase we are facing and the social distancing essential to survive this pandemic, raging for more than a year. Only with a broken heart I can chair this meeting without Arkady Jayakrishnan, who left us suddenly in this same year. His contribution is hard work and had immensely helped the growth of our organization. He will be dearly missed. I would also like to take this opportunity to thank Architect Eugene Panthala, Architect N. Ramaswamy sir, those whose contributions essentially shaped this organization and the Kollam Center as we see today. We are on the cusp of a change. The world, as we know, is shifting to new avenues, systems, and implementations. Accelerated by the pandemic, climatic change, and through the decision-making power by the artificial intelligence, the new era brings us greater challenges. The resilience and cooperation among humans should endure us to a strong, brighter future that the society badly needs. Our role in the society is to create a mental map, an idea space of possibilities for the city of Kollam. We need to show the public what life is possible here. We can only become successful if we are able to influence the general public by enforcing dreams, by convincing the people to adopt them amidst these shifting phases in society. This is one town, one place where the collective memory of generations and the history of millennia exist. Our dream will be to create the mental map of for the most sustainable city in India. We will need collective strength of every member of the center, the corporation, and the expertise of IAA members within and outside the state to achieve the same. Only when we have a tangible vision that the action of the entire fraternity can strive towards achieving it. The vision is grandiose and should act as a gate for the future generation to adopt and modify without losing the essence of inherent thought. We will have to directly engage with every strata of society to adopt our vision of today and their future of tomorrow. I know the expectation and task bestowed on us is a tremendous one. We need to work together as a team to achieve the goals and the aspiration of the fraternity and the society at large. The spiritual contribution of each of us will help us in fulfilling this task. Thank you for electing me as your Central Chairman for 2022. And I assure you that me and my team will always stand by you for a memorable time. Thank you. Thank you. Thank you. Thank you, Architect Azhar, and congratulations to you. Okay. Now I invite Architect Pramod Kumar MR, Secretary ABS, IA Kerala Chapter, to give a brief talk on ABS, that is Architects Benevolent Society. Pramod, thank you. Sir? Yes, sir. Thank you, Meena. Yes, sir. And thank you, Kollam, for inviting me for this event. Edayalam pudhuthayi charge edutha aasadhinam teaminum എല്ലാവിധ ആശംസകളും നേരാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ആദ്യമായിട്ട് 100% ഓൺലൈനായിട്ട് ഇൻസ്റ്റലേഷൻ പരിപാടി നടത്താൻ ചങ്കൂറ്റം കാണിച്ചത് കൊല്ലമാണ്. കൊല്ലത്തിന് അഭിവാദ്യങ്ങൾ.
ആസാദിനോട് പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആസാദ് ഇരിക്കുന്നത് ജെ കെ ഇരുന്നിരുന്ന കസേരയിലാണ്. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അതിന് ആസാദിന് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കൊല്ലത്ത് വരുമ്പോൾ ശരിക്ക് എൻ്റെ 87 മുതൽ 93 വരെ ഞാൻ കൊല്ലത്തായിരുന്നു. ഒരുപക്ഷെ എൻ്റെ രണ്ടാമത്തെ വീടാണ് കൊല്ലം. കൊല്ലം എൻ്റെ ഇല്ലം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ. അപ്പം അവിടെ വരുമ്പോൾ ടി കെ എം കോളേജും എൻ്റെ യൂജിൻ സാറും എൻ്റെ രാമസ്വാമി സാറും പിന്നെ എൻ്റെ ജെ കെയും അതൊക്കെ വലിയ വലിയ അനുഭവങ്ങളാണ്. ഏതായാലും കൊല്ലത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ആർക്കിടെക്സ് ബെനവലൻസ് സൊസൈറ്റി എന്ന് പറയുന്നത് 2014, അതായത് ജെ കെ കൊല്ലം ചെയർമാനായിട്ടും ഞാൻ കേരള ചാപ്റ്ററിൻ്റെ സെക്രട്ടറി ആയിട്ടും ഇരിക്കുന്ന സമയത്ത്, യു ജഫ്സാർ ചെയർമാനായിരുന്ന സമയത്താണ് ABS രൂപീകൃതമായിട്ടുള്ളത്. അതിനുശേഷം കാര്യമായ ആക്ടിവിറ്റീസ് ആരും നടന്നില്ലെങ്കിൽ കൂടി നമ്മളുടെ എൽ ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ആർക്കിടെക്സ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സിന്റെ കേരള ചാപ്റ്റർ ഇതുപോലൊരു ABS പോലത്തെ ഒരു സ്ഥാപനത്തിന്റെ ആവശ്യകത മനസ്സിലാക്കുകയും അത് നമ്മൾ വീണ്ടും അത് റീവർക്ക് ചെയ്ത് ശരിയാക്കി എടുക്കുകയാണ് ചെയ്തത്. അന്നൊക്കെ നമ്മുടെ കൂടെ, ഞാൻ അതിന്റെ സെക്രട്ടറി ആയിരിക്കുമ്പോൾ എൻ്റെ കൂടെ അതിന്റെ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് ജയകൃഷ്ണനാണ്. ഞങ്ങളൊരു ശനിയാഴ്ച ഇതിന്റെ ഭാവി പരിപാടികളിലൊക്കെ ചർച്ച ചെയ്ത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് ശനിയാഴ്ച ബൈ പറഞ്ഞു പോയി. ഞായറാഴ്ച 3 മണിയായപ്പോൾ അറിഞ്ഞത് ജയകൃഷ്ണന്റെ വിയോഗമാണ്. വളരെ വളരെ വേദനയോടുകൂടി തന്നെ ഞാനത് ഓർക്കുകയാണ്. അന്ന് നമ്മൾ തീരുമാനിച്ചു ഈ ABSന് ഇങ്ങനെ പോയാൽ പോരാ, കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട്, അതായത് നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റുമ്പോൾ, ഒരു ആക്സിഡന്റ് സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പാൻഡമിക് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം വരുമ്പോൾ, എപ്പോഴായാലും സപ്പോർട്ട് ചെയ്യാനായിട്ടൊരു മെക്കാനിസം നമുക്കുണ്ടാവണം. ഒരു സ്നേഹസ്പർശം, നമ്മുടെ IA മെമ്പേഴ്സിനെ നമ്മുടെ കൂടെ നിർത്തുന്ന ഒരു സ്നേഹസ്പർശം, അതാണ് ആർക്കിടെക്സ് ബെനവലൻസ് സൊസൈറ്റി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഒരു പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആസാദ് ABSന്റെ ഒരു മുന്നണി പോരാളിയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. കൊല്ലത്തുനിന്ന് ഒരുപാട് പേര് ഇതിനോടകം തന്നെ ABSന്റെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. ABSന്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഇതുപോലെ നമ്മളുടെ ഒരു സുഹൃത്തിന്, അല്ലെങ്കിൽ നമുക്കൊരു നഷ്ടമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിന് ഒരു ഫിനാൻഷ്യൽ നീഡ് ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കെയറിന്റെ ആവശ്യം വരുമ്പോൾ അവരെ സഹായിക്കാനായിട്ട് തയ്യാറായിരിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ് ABS. ABS എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ നമുക്ക് ഒരുമിച്ച് നിന്ന് നമ്മളുടെ കൂട്ടത്തിൽ ഒരാളെ സഹായിക്കാനുള്ള ഒരു അവസരമാണ് ABS. അങ്ങനെ വേണം ABSനെ കാണാനായിട്ട്. നമ്മള് ഓക്കെ, അപ്പൊ നമ്മള് പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരു മറ്റു മൈക്കുകളൊന്നും ഓഫാക്കാൻ പറ്റിയാൽ വളരെ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇതില് ABS മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഏജ് ഇൻ 1000 എന്ന് പറയുന്ന ഒരു എമൗണ്ട് ആണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഇതൊരു റീഫണ്ടബിൾ ഡെപ്പോസിറ്റ് ആണ്, അതായത് നിങ്ങളുടെ ഒരു കോഷൻ ഡെപ്പോസിറ്റ് പോലെ നമ്മൾ വെക്കുന്ന ഒരു എമൗണ്ട് ആണ് ഇത്. എപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ ഈ ABS സുരക്ഷിതം എന്ന സ്കീമിൽ നിന്ന് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നത്, ആ സമയത്ത് നിങ്ങൾക്ക് അത് തിരിച്ചു വാങ്ങിച്ച് മടങ്ങിപ്പോകാം. അതാണ് ഈ സ്കീമിന്റെ ഒരു പ്രത്യേകത. നമ്മൾ ചെയ്യുന്നത്, നമുക്ക് എപ്പോഴാണോ ഒരു ഫിനാൻഷ്യൽ നീഡ് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് ഒരാൾക്ക് കൊടുക്കുന്നത്, ആ സമയത്ത് ഉള്ള നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പേഴ്സ് എല്ലാവരും ഈക്വൽ ആയിട്ട് എമൗണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. അത് മാത്രമാണ് ABSന്റെ ഒരു കൺസെപ്റ്റ്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് മിനിമം ഒരു 300 മെമ്പേഴ്സ് എങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ, നമുക്ക് ഒരു നമ്മുടെ ഒരു സുഹൃത്ത് നഷ്ടപ്പെട്ടാൽ നമ്മൾ അവരുടെ കുടുംബത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 15 ലക്ഷം രൂപയാണ്. അതായത് നമ്മൾ എല്ലാവരും ഒരു 5000 രൂപ കളക്ട് ചെയ്തിട്ട് ആ സുഹൃത്തിന്റെ വീട്ടിലേക്ക് കൊണ്ട് കൊടുക്കുന്നു. എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ജയകൃഷ്ണൻ നഷ്ടപ്പെട്ടപ്പോൾ നമുക്ക് 60 മെമ്പേഴ്സ് മാത്രമായിട്ട് ഉണ്ടായിരുന്നപ്പോൾ പോലും നമ്മൾ നമ്മുടെ ആദ്യത്തെ ഗഡുവായിട്ട് 5 ലക്ഷം രൂപ ജയകൃഷ്ണന്റെ വീട്ടിൽ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. 200 മെമ്പേഴ്സ് ആകുമ്പോൾ അടുത്ത ഒരു 5 ലക്ഷവും, 300 ആകുമ്പോൾ അടുത്തൊരു 5 ലക്ഷവും കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയ ബെനവലന്റ് ഫീൽഡിലാണ് കാറ്റിന്റെ ഓണറായിട്ടുള്ള മഹേഷ് സാറ് കാറ്റിലെ ജയകൃഷ്ണന്റെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞതും, അതുപോലെ ജയകൃഷ്ണന്റെ ഭാര്യയ്ക്ക് TKM കോളേജിലെ ജോലിക്ക് വേണ്ടി കൊല്ലത്തെ ആർക്കിടെക്ട് ശ്രമിച്ചതൊക്കെ ഈ ഒരു ബെനവലൻസിന്റെ ഭാഗമാണ്. നമ്മുടെ സൊസൈറ്റിയിൽ ഈ ഒരു ബെനവലൻസ് ഫീൽ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ആർക്കിടെക്ട് ബെനവലൻസ് സൊസൈറ്റിയുടെ ഒരു കടമ.
എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് അംഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ മാത്രമേ നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് സഹായം എത്തിക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഓരോരുത്തരും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന എമൗണ്ട് കുറഞ്ഞു വരുന്നത് അംഗങ്ങളുടെ എണ്ണം കൂടുമ്പോഴാണ്. ഇത് ആർക്കും ഒരു നഷ്ടമുള്ള കാര്യമല്ല, എല്ലാവർക്കും മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു കൂട്ടായ്മയോടുകൂടി സഹായിക്കാനുള്ള ഒരു അവസരമാണ്. ഈ അവസരം എല്ലാവരും ഉപയോഗിക്കണമെന്നും ഈ ഒരു കൂട്ടായ്മയിലേക്ക് എല്ലാവരും പങ്കുചേരണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഈ ഒരു അവസരം തന്ന ആസാദിനും കൊല്ലം ടീമിനും നന്ദി പറയുന്നു. താങ്ക് യു ഓൾ. Thank you, sir. Okay. Now time for the felicitations. I request Mr. Najib Manil, the state chairman of Building Association of India, Kerala, to say a few words. Najib, sir. ബഹുമാന്യരെ, നിങ്ങളുടെ ഈ കൂട്ടായ്മയിൽ എന്നെ കൂടെ പങ്കെടുപ്പിച്ചതിൽ ആദ്യമായി ഞാൻ നന്ദിയറിയിക്കുന്നു. ഈ സംഘടനയെ പറ്റി ഞാൻ കേട്ടറിഞ്ഞത് നമ്മുടെ JK യിലൂടെയാണ്. ജയകൃഷ്ണൻ എൻ്റെ അയലത്തുകാരനാണ്, എൻ്റെ അനുജ സഹോദരൻ. നിങ്ങളെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ വളരെയധികം വിഷമിച്ച ഒരാളാണ് ഞാൻ. അപ്പൊ ആ സംഘടനയുടെ ഇപ്പോഴത്തെ കൊല്ലത്തെ ചാപ്റ്ററിന്റെ ചെയർമാനായി വരുന്നത് മറ്റൊരു അനുജൻ തന്നെയാണ്, എൻ്റെ ബന്ധു കൂടിയാണ് ആസാദ് ജമാൽ. ആസാദ് ജമാൽ ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡർമാരുടെയും ട്രേഡർമാരുടെയും സംഘടനയായ BAI എന്നറിയപ്പെടുന്ന സംഘടനയുടെ കൊല്ലത്തെ മെമ്പറാണ്. ഇവിടെ ശ്രീ പ്രമോദ് കുമാർ സൂചിപ്പിച്ചതുപോലെ JK ഇരുന്ന കസേരയിൽ ഇരിക്കണമെങ്കിൽ അല്ലെങ്കിൽ അതുപോലെ പ്രവർത്തിക്കണമെങ്കിൽ അല്പം ബുദ്ധിമുട്ട്. യാതൊരു മടിയും ജോലി ചെയ്യാൻ കാണിക്കാത്ത, ഒരു തൊഴിലാളിയെ പോലെ കഷ്ടപ്പെടുന്ന ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു JK. JK ഡ്രൈവ് ചെയ്യുന്ന കാര്യത്തിലായാലും ജോലി രാപകൽ ജോലി ചെയ്യുന്ന കാര്യത്തിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ അത്തരം കാര്യങ്ങളെ കൂടുതൽ കടക്കുന്നില്ല, ഒരു അനുസ്മരണം പോലെ ആയി. ഇപ്പോ പ്രമോദ് കുമാർ പറഞ്ഞത് ABSന്റെ കാര്യം പറഞ്ഞു. എനിക്കറിയാം അത് ഒരു 5 lakhs ആ കുടുംബത്തിന് കൊടുത്തായിട്ട് എനിക്കറിയാം. ഒരു കാറിന് ബ്രേക്ക് ABS എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങളുടെ സംഘടനയ്ക്ക് ഈ ABS. അങ്ങനെ തന്നെ കണക്കാക്കി അത് ശക്തി കരുപിടിപ്പിക്കേണ്ടതായിട്ട്. രാഷ്ട്ര പുനർനിർമ്മാണത്തിന് ഏറ്റവും വലിയ പിൻബലം എന്ന് പറയുന്നത് ആർക്കിടെക്ട്. അതൊക്കെ രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും ഒക്കെ ഇങ്ങനെ പറയുന്നെങ്കിലും ശരിക്കും ബിൽഡർമാരും എഞ്ചിനീയേഴ്സും ഒക്കെയാണ് നമ്മുടെ ഒരു പ്രദേശത്തിൻ്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ഒരു സംസ്ഥാനത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുകയും വികസനങ്ങൾക്ക് പിൻബലമായി നിൽക്കുന്നതും ഒക്കെ. ഇവിടെ ഇതിൽ പലരും ഞാൻ കണ്ടു. ശ്രീ രാമൂർത്തി സാറുണ്ട്, യുജിൻ സാറ് ഉണ്ട്, കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഗോകുമാർ സാർ പറഞ്ഞ കാര്യവും ജയകൃഷ്ണന്റെ സേവനങ്ങളെ പറ്റിയാണ്. ജയകൃഷ്ണനെ പോലെ ആയിത്തീരണം, പക്ഷേ ജീവിതം വളരെ തമാശയായി. അദ്ദേഹം അദ്ദേഹത്തിന്റെ വിലയും നിലയും കാണാതെ നിസ്സാരമായി ഒരു ഞായറാഴ്ച ചെലവഴിക്കുവാൻ അല്ലെങ്കിൽ ഒരു ഒഴിവ് ദിവസം ചെലവഴിക്കുവാൻ ആ ജീവന്റെ വില, ആ വ്യക്തിയുടെ വില കൽപ്പിക്കാതെ ഒരു ജലാശയത്തിൽ ഇറങ്ങിയതിൻ്റെ പരിണിത ഫലമാണ്. യാതൊരു വിധമായ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, എനിക്ക് വളരെയേറെ വിഷമമുണ്ട് കാര്യം ഓർക്കുമ്പോൾ. ഇതറിഞ്ഞ് ആദ്യം ഓടിച്ചെല്ലുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്തുതന്നെ ആയാലും ആസാദ് ജമാലിന് 2 വർഷവും ഇപ്പം നിരഞ്ജൻ കഴിഞ്ഞ 2 വർഷം പ്രവർത്തിച്ചതുപോലെ തന്നെ പ്രവർത്തിക്കുവാൻ കഴിയും എന്ന് ഒരു വിശ്വാസം എനിക്കുണ്ട്. വളരെ വിലപ്പെട്ട ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. കൊല്ലത്ത് ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ചാർട്ടർ ചെയർമാൻ ആയിരുന്നു ഞാൻ. എനിക്ക് ഞാൻ ഒരു സാധാരണക്കാരനായി എനിക്ക് അതിൻ്റെ സംസ്ഥാന ചെയർമാനാകാൻ അവസരം ലഭിച്ചിരിക്കുകയാണ്. 1 വർഷം മാത്രമാണ് പ്രവർത്തിക്കാനുള്ള അവസരം. എനിക്കത്
പലതരത്തിലും ഈ പിന്നെ അംഗങ്ങൾക്ക് പ്രയോജനം ചെയ്യുവാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസമുണ്ട്. നിങ്ങൾ ഈ പറയപ്പെടുന്നത് പോലെ ശ്രീ പ്രമോദ് പറഞ്ഞതുപോലെ നമ്മുടെ സംഘടനകളൊക്കെ തന്നെ നമുക്ക് നമ്മളെ ഇപ്പൊ ഒരു മഹാമാരി കടന്നു വന്നുകൊണ്ടിരുന്നാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്കൊക്കെ നാളെ എന്താകും എന്ത് സംഭവിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ആരും വിചാരിച്ചല്ല ജെ കെയുടെ ഈ ദാരുണമായ അന്ത്യം. ജെ കെ പറക്കം വിട്ടാത്ത രണ്ട് മക്കൾ അത്തരത്തിൽ പോകുമ്പോൾ നിങ്ങളുടെ ആ ഒരു സഹായം, പക്ഷേ ജെ കെക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടെങ്കിൽ പോലും അങ്ങനെ ഇല്ലാത്ത എത്രയോ പേര് നിങ്ങളിലും നമ്മളിലൊക്കെ ഉണ്ട്. അവരെയൊക്കെ സഹായിക്കുവാൻ ഈ സൊസൈറ്റിക്ക് സൊസൈറ്റി രൂപീകരിക്കുന്ന വളരെയേറെ സന്തോഷം എനിക്കുണ്ട്. അങ്ങനെ സഹായിച്ചെങ്കിൽ മാത്രമേ, അങ്ങനെ ഒരു സൊസൈറ്റി ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെയൊക്കെ സംഘടനയും കൂട്ടായ്മയും നിലനിൽക്കുകയുള്ളൂ. എനിക്ക് ഇങ്ങനെ ഒരു അവസരം വാക്ക് ആശംസകൾ അർപ്പിക്കുവാൻ അവസരം തന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ മീന ഗിരീഷ്, യുജിൻ സാറ്, അതുപോലെ എല്ലാവർക്കും, ആസാദ് ജമാൽ, ആസാദ് ജമാലിനും ടീമംഗങ്ങൾക്കും നല്ല ഒരു പ്രവർത്തനം രണ്ടു വർഷക്കാലം നടത്തുവാൻ ജഗദീശന് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. Thank you, Najib sir. Really, for a few minutes after hearing Pramod sir's and Najib sir's words, it took me back to the old memories of JK. Really. Okay. Let us all pray for his family. Moving on, I request Professor N. Ramaswamy sir to say a few words. Thank you, Meena. Yes. Able to hear me? Yeah. Yes, sir. Yeah. Thank you, Meena. Again, it's my immense pleasure to be among back in the Kollam team, and my respected Whatever the Gopakumar, the chairman of IEA Kerala, Sudhir Sudhaman, the secretary, Pramod, Asab, Niranjan, Harikishan. I mean, it's a nice coming back to my old days of Kollam, my team. It gives immense pleasure to be today, to be when Asab was, I can mix it actually, English like a Korchu, it's a lot of people in Malayalam, പക്ഷെ എനിക്ക് തീർച്ചയായും ആസാദിനെ വിളിച്ചപ്പോൾ തന്നെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ സാറെ ഇത് ചെയ്യാൻ സാറിന് അന്ന് കഴിയുമോ. ഞാൻ പറഞ്ഞു എന്തായാലും വെറുതെ ഇരിക്കുക, കുത്തിയിരിക്കുക വീട്ടിൽ, ലോക്ക്ഡൗൺ ആയിട്ട് ഒരു പണിയും ഇല്ല. സോ ഇറ്റ്സ് ബെറ്റർ എല്ലാവരും ഒന്ന് കാണുക. നേരത്തെ നിരഞ്ജൻ പറഞ്ഞില്ലേ, ഫിസിക്കലി അല്ലെങ്കിലും ഇപ്പോഴത്തെ ഈ ഹൈടെക് ടെക്നോളജി കാരണം അറ്റ്ലീസ്റ്റ് എല്ലാവരുമായിട്ട് ഒന്ന് കോൺടാക്ട് ലിങ്ക് ചെയ്ത് ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ അത് തന്നെ എല്ലാവരുടെ മുഖം ഒന്ന് ചിരിച്ച മുഖം കാണുമ്പോൾ തന്നെ വളരെ വളരെ സന്തോഷമുണ്ട് കാണുമ്പോൾ. അല്ല എസ്പെഷ്യലി ഈ ഇത് പറയാൻ കാരണം ഇത് 1900 നിങ്ങൾ എല്ലാവരും പറയുന്നത് തുടക്കം വളരെ ബാക്കിലോട്ട് ഈ അന്ന് ഒരു സൗത്ത് ഇന്ത്യൻ സമിറ്റ് കഴിഞ്ഞപ്പോഴാണ് കേരളത്തിലെ രണ്ടാമത്തെ സ്കൂളായ ഈ 1985 നമ്മൾ തുടങ്ങിയ 86 കറക്റ്റ് പറഞ്ഞ 85 സെപ്റ്റംബറിൽ ടി കെ എമ്മിലെ സെക്കൻഡ് സ്കൂൾ ഓഫ് ആർക്കിടെക്ചർ തുടങ്ങി. എനിക്കും വിജയ സാറിനും കൂടി ഭാഗ്യമുണ്ടായി അതിന്റെ ആദ്യത്തെ സാരഥികളായിട്ട് പ്രവർത്തിക്കാൻ. ഏതാണ്ട് ഒരു മൂന്ന് കൊല്ലം തികയുന്ന അവരെ രണ്ടുപേരും രണ്ട് അധ്യാപകർ മാത്രം വെച്ച് ഓടിയ ഒരു സ്കൂളാണ്. അന്ന് കൗൺസിൽ സ്ട്രിക്റ്റ് ആയിരുന്നെങ്കിൽ ചിലപ്പോൾ റെക്കഗ്നേഷൻ ധരിച്ചു പോയായിരുന്നു. രണ്ട് അധ്യാപകർ മാത്രമേ പഠിപ്പിച്ചിരുന്നുള്ളൂ. മൂന്ന് കൊല്ലം അങ്ങനെ ഓടിച്ചു, വെറും 20 സ്റ്റുഡൻസിനെ വെച്ച് ഓടിച്ചു. അങ്ങനെ വന്ന ഒരു സ്കൂളിൽ അങ്ങനെ വന്നപ്പോൾ ആദ്യത്തെ ബാച്ച് പാസ്സായി. രണ്ട് മൂന്ന് ബാച്ച് പാസ്സായപ്പോഴും കൊല്ലത്തെ ആർക്കിടെക്ചറിന്റെ സ്ട്രെങ്ത് ഇൻക്രീസ് ആവുന്നില്ല. അപ്പൊ നമ്മൾ അന്ന് ചോദിച്ചു കൊല്ലത്തൊരു IEA തുടങ്ങണം എങ്ങനെ. കൃഷ്ണനാഥ് സാറായിരുന്നു കേരള സ്റ്റേറ്റ് ചെയർമാൻ ആയിരുന്നു. അപ്പൊ സാറിനെ വിളിച്ച് ആദ്യമായിട്ട് ഒരു മീറ്റിംഗ് നമ്മൾ ജലദർശിനി വെച്ച് കൂടി 1996 കൂടിയപ്പോ അതിലാണ് ഇങ്ങനെ സബ് സെന്ററിന് വേണമെങ്കിൽ 20 പേര് വേണം. നമ്മളങ്ങ് തല കുത്തി ഇരുന്ന് നോക്കിയിട്ട് ഒരു 17 മെമ്പേഴ്സിനെ കിട്ടുന്നുള്ളൂ. ആലോചിക്കുക, അന്ന് സെക്കൻഡ് ആർക്കിടെക്ചർ സ്കൂൾ തുടങ്ങിയിട്ടുള്ള കാലഘട്ടത്തിൽ അവിടുന്ന് പാസ്സായ പലരും ഗേൾസ് ഒക്കെ പെണ്ണ് കെട്ടി അങ്ങ് പോയി, ബാക്കി കുറച്ചുപേരും അവിടെ ഇവിടെ പല സ്ഥലത്തായിട്ട്. സോ അന്ന് 20 പേരായിരുന്നു ഒരു ബാച്ചിൽ നിന്ന് പാസ്സാകുന്നത്. അപ്പൊ പകുതി മുക്കാലും പുറത്തു പോയ സ്ഥിതിയില്ല. 17 പിന്നെ അങ്ങനെ തികച്ച് ഒപ്പിച്ച് ഒരു 19 ആയപ്പോഴും നമ്മൾ ഒന്ന് ചുമ്മാ എക്സ്ട്രാ ആയിട്ട് വിശ്വനാഥ് സാർ പറഞ്ഞ് ഇത് സബ് സെന്റർ ആയിട്ട് നമുക്ക് ഡിക്ലെയർ ചെയ്യാന്ന് പറഞ്ഞ ആദ്യം ഇതങ്ങ് ഡിക്ലെയർ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ആദ്യം. അങ്ങനെ സബ് സെന്ററായി ഡിക്ലെയർ ചെയ്ത് അങ്ങനെ പറയുമ്പോൾ അതിന്റെ ഒരു പ്രത്യേകത എന്തുകൊണ്ട് ഇന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ആസാദ് ജമാൽ ഇതിന്റെ സിൽവർ ജൂബിലി ഇയറിലാണ് ഇപ്പം ചെയർമാൻ ആയിട്ട് സ്ഥാനം ഏൽക്കുന്നത്. 25 ഇയേഴ്സ് ആയി ഇന്ന് 1996 കണക്കാക്കുമ്പോൾ. സോ
വളരെ വളരെ ക്രൂഷ്യൽ ഒരു പീരീഡ് ആണ്. ഇറ്റ്സ് എ ഗുഡ് ടു സെലിബ്രേറ്റ് ആൾസോ 25 ഇയേഴ്സ് ഒഫീഷ്യൽ അല്ലെങ്കിൽ കൂടി 96 ആദ്യം ഉരുതിരിഞ്ഞ സമയമാണ്. ആദ്യമായിട്ട് വിശ്വനാഥ് സാറിന്റെ നേതൃത്വത്തിൽ നമ്മൾ കൂടിയ ഒരു ഇത് അന്ന് 17 പേരുണ്ടായിട്ട്. അപ്പം സിൽവർ ജൂബിലി ഒരു പ്രത്യേകതയുണ്ട്. ഈ സിൽവർ ജൂബിലി ആയിട്ട് തന്നെ നമുക്ക് ഇത് ആഘോഷിക്കണം. ആസാദിന്റെ ഒരു ടേം 2022 സിൽവർ ജൂബിലി ആഘോഷം നമുക്ക് അതിൽ കുറച്ചുകൂടി കേമമാക്കണം. ഇതിന്റെ പ്രവർത്തനം അത്രയും നല്ലൊരു ഒരു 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 ടേം ആസാദിന് ദൈവം തന്നിട്ടുണ്ട്. അതിനെ ആ രീതിയിൽ നമുക്ക് കൊണ്ട് നടക്കണം, പ്രവൃത്തികൾ അതേണ്ട കാണിക്കണം. അതേണ്ട് വി ക്യാൻ ഡു ഇറ്റ്. ഈ സെക്കൻഡ് സ്കൂൾ കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്കൂളുകൾ ഇങ്ങനെ കൂടി വന്നു ഒരുപാടായി. പിന്നെ കൊല്ലത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട്. എന്ത് പറയാൻ കാരണം വെച്ചാൽ ഇത് ഒരേ ഒരു ചെറിയ ടൗൺ ഐ ക്യാൻ ആ സിറ്റി ഐ ക്യാൻ കൗൺ. അതിൽ മൂന്ന് ആർക്കിടെക്ചർ സ്കൂളില് നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ ടൗൺ ആണ്. അപ്പൊ അത്രയും പൊട്ടൻഷ്യൽ ഉള്ള ഒരു ആൾക്കാരിന് ക്ഷാമമില്ല, നിങ്ങൾക്ക് വർക്ക്ഫോഴ്സിന് ക്ഷാമമില്ല, സ്റ്റുഡൻസ് ഉണ്ട്, അത്ര അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്, ഇത്രയും പേരൊക്കെ ഉള്ളതുകൊണ്ട് വളരെ നല്ല മെച്ചമായ ഒരു ഒരു പ്രവർത്തന രീതി നമുക്ക് കാഴ്ചവെക്കാമെന്ന് തന്നെ എനിക്ക് ഇപ്പോഴും വിശ്വാസമുണ്ട്. കിട്ടിയ ഒരു ചാൻസ് കിട്ടിയാൽ ഞാൻ വീണ്ടും ഫുൾ സിംഗിൾ ഇറങ്ങാൻ തയ്യാറാണ്. അത്രയും എനിക്ക് ഇപ്പോഴും ഇതുണ്ട്. ബിക്കോസ് സ്റ്റിൽ മിസ്സിംഗ് കൊല്ലം. ഈ പാൻഡമിക് 2 കൊല്ലമായിട്ട് വളരെ വളരെ നമ്മളെ എല്ലാവരെയും അങ്ങ് മാറ്റി അകൽച്ചയായിട്ട് നിർത്തി. കൊല്ലത്തെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് അഭിമാനമായിട്ട് പറയാം, കൊല്ലത്തിൽ നിന്ന് പാസ്സായ കുട്ടികളും കൊല്ലത്തിന്റെ സാരഥികളും എല്ലാം ഇന്ന് വളരെ നല്ല നിലയിൽ നിൽക്കൊണ്ട് വളരെ മെച്ചമായ വർക്ക് കാഴ്ചവെക്കുന്നുണ്ട്. നല്ല നിലയിൽ പല ഉന്നത സ്ഥാനങ്ങളിലും കയറി പറ്റിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു അധ്യാപന നിലയിൽ എനിക്ക് വലിയ അഭിമാനമാണ്. എന്നുവെച്ചാൽ ഇന്ന് PWD എടുത്തു കഴിഞ്ഞാൽ ചീഫ് ആർക്കിടെക്ട് തൊട്ടാൽ അപ്പൊ എല്ലാവരും നമ്മുടെ കൊല്ലത്തിന്റെ സാധ്യതകളാണ്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൊല്ലത്തിന് വേണ്ടി സാധിക്കാൻ പറ്റും. ഈ പറയുന്നുണ്ട് കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട തന്നെ, കൊല്ലം എന്റെ ഇല്ലം തന്നെ കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട കൂടി ഒരെണ്ണമുണ്ട്. ബിക്കോസ് അത്രയുമാണ്, ഒരിക്കൽ ആർക്കിടെക്ട്സ് കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ കൊല്ലത്തിനെ കുറിച്ച് പറയാറുണ്ട്. കൊല്ലം പല കാര്യങ്ങളിലും ഒന്നാമതാണ്. ഇപ്പോഴും ഞാൻ പറയാം, പണ്ട് നോക്കിയാൽ പ്രിന്റിംഗ് പ്രസ് ആദ്യമായിട്ട് കൊല്ലത്താണ് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ബൈബിൾ അച്ചടി മലയാളത്തിൽ അച്ചടിച്ചത് കൊല്ലത്താണ്. ആദ്യത്തെ എയർപോർട്ട് വന്നത് കൊല്ലത്താണ്. പിന്നെ അത് തിരുവനന്തപുരത്ത് മാറിപ്പോയത് വേറെ വിഷയം. അങ്ങനെ ഒരുപാട് ഒന്നിൽ ഒന്നാമത് വന്നതിൽ ഒരുപാട് കൊല്ലത്തിൽ നിന്നുണ്ട്. അങ്ങനെ ഒരു കാഴ്ച, അങ്ങനെ ഒരു പാരമ്പര്യത്തിൽ വന്ന ഒരു സിറ്റിയാണ് കൊല്ലം. തീർച്ചയായിട്ടും ആസാദ് ജമാൽ കൊല്ലത്തിന്റെ സിൽവർ ജൂബിലിയെ അതും ഒരു ഒന്നാമത്തെ ഇതായിട്ട് മാറ്റും. ഒരു ഒരു പ്രത്യേക ഒരു ഇവന്റ് ആയിട്ട് ഈ ഇയർ 2 വർഷത്തിന് മാറ്റാൻ പറ്റും എന്ന് തന്നെ എനിക്ക് വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു ടീമാണ്. പ്രശാന്ത് ഉണ്ട്, ആസാദ് ഉണ്ട്, ഓൾ അതർ മീനാ ഗിരീഷ്, ആ ടീം മൊത്തം വളരെ വളരെ കഴിവുള്ളതും ഇൻഡിവിജ്വലായിട്ട് നല്ല കഴിവും ഇതുള്ള ആൾക്കാരാണ് കാഴ്ചവെക്കുന്നത്. പിന്നെ ഇത് ഒരു കാര്യം പിന്നെ പ്രമോദ് പറയുക വേണ്ട. പ്രമോദ് നേരത്തെ പറഞ്ഞാണെങ്കിൽ പ്രമോദ് കൊല്ലത്തിന്റെ സന്തതി തന്നെയാണ്, സംശയമൊന്നുമില്ല. തൃശ്ശൂരിൽ പോയി കുടിയേറിയെങ്കിലും കൊല്ലത്ത് ഒരുപാട് വളരെ അന്ന് സ്റ്റുഡന്റ് ആയിരിക്കുമ്പോൾ തന്നെ വളരെ വളരെ നല്ല രീതിയിൽ ആക്ടിവിറ്റീസ് സ്ഥാപിച്ചു. എനിക്ക് അത്രത്തോളം അടുപ്പമുള്ള ഒരു നല്ലൊരു പയ്യനാണ്. തീർച്ചയായിട്ടും ഞാൻ പയ്യൻ എന്ന് വിളിക്കുന്നുണ്ട്, പ്രമോദ് തെറ്റിദ്ധരിക്കണ്ട, അത്ര എനിക്ക് അതിനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. എന്നുവെച്ചാൽ അത്രയും വെച്ചാൽ പ്രമോദിനെ വേണം കണ്ടുപിടിക്കാൻ. എന്നുവെച്ചാൽ വിദ്യാർത്ഥി ജീവിതത്തിൽ വളരെ നല്ല രീതിയിൽ പൊങ്ങി അത് കഴിഞ്ഞപ്പോഴും ഇത് ഇവൻ ഫീൽഡിൽ കൂടി നന്നായിട്ട് വന്ന സ്ഥിതിക്ക് തീർച്ചയായിട്ടും ABS ഒരു നല്ലൊരു ഒരു ഒരു പരിപാടി തന്നെയാണ്, സംശയമേ ഇല്ല. ഞാൻ പറയുന്ന ഒരു ചെറിയ ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട് നിങ്ങൾ എല്ലാവരും കൂടി. ഇപ്പൊ നേരത്തെ ഗോപകുമാറിന്റെ ചെയർമാൻ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഈ വെർട്ടിക്കൽ ഒരുപാട് ഹൈറ്റ് കൊണ്ടുവരുമ്പോഴത്തേക്കും എനിക്ക് എന്തോ ഒരു സ്ഥലത്ത് പലപ്പോഴും ഞാൻ തോന്നിയിട്ടുള്ളത് മേ ബി ഞാൻ ഒരു അധ്യാപകനായിട്ട് വളരെ കാലം ഈ ജീവിതം ഇങ്ങനെ കഴിച്ചുകൊണ്ട് എനിക്ക് തോന്നിയത് സംവേ ഒരു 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 കാലഘട്ടത്തിൽ എപ്പോഴും ഒരു വേർതിരിഞ്ഞ് നോക്കിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. IAA ഈസ് എ പ്രൊഫഷണൽ ബോഡി, ഇത് എഡ്യൂക്കേഷൻ നമ്മുടെ പരിപാടി അല്ല എന്ന് ഒരു കാലഘട്ടത്തിൽ പലതവണ എന്നെ നോക്കി പറഞ്ഞ സമയമുണ്ട് കേരള ചാപ്റ്ററുടെ. പക്ഷെ ആ ഒരു ചിന്താഗതി മാറ്റണം. നമ്മളെല്ലാം ഒന്നാണ്. വെതർ നിങ്ങൾ അധ്യാപകരായാലും ആർക്കിടെക്ട്സ് ആയാലും അല്ലെങ്കിൽ പ്രാക്ടീസിങ് ഇതാണ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായാലും നമ്മൾ ഇത് ഒരു കമ്മ്യൂണിറ്റി ആയിട്ടേ നോക്കാവൂ. ആർക്കിടെക്ട്സ് ഓൾ ആസ് വൺ. അപ്പൊ എന്തിലും അവർക്ക് അക്കാഡമിക്കലി പ്രശ്നം വന്നാലും അല്ലെങ്കിൽ ഫീൽഡിൽ പ്രശ്നം വന്നാലും എന്തിനും ഇതിൻ്റെ ഒരു ഒരു ശാശ്വതമായ പരിഹാരം കാണുക എന്നുള്ളത് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ എല്ലാവരുടെയും കൂടി കൂട്ടായ്മയാണ്. പക്ഷെ ഇത് എന്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. പക്ഷെ ഒരിക്കലും ആ ഒരു ഫീലിംഗ് ഒരു അധ്യാപകന് വരെ ഇന്ന് ഇത്രയേറെ സ്കൂളുകളുള്ള ആർക്കിടെക്ചർ സ്കൂളുകളുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. വളരെ ചെറിയ ഒരു ഡെൻസിറ്റി നോക്കിക്കഴിഞ്ഞാൽ വളരെയേറെ കൂടുതലാണ് കേരളത്തിന്റെ ഇത് ടോട്ടൽ ഇത് വെച്ച് നോക്കുമ്പോൾ നമ്പർ ഓഫ് സ്കൂൾസും. അപ്പൊ അതിൽ ഒരു നല്ലൊരു പങ്ക് അധ്യാപകർ വഹിക്കുന്നുണ്ട്. അപ്പൊ അവര് ഈ മോൾഡ് ചെയ്യുന്നതിന് വളരെ കഷ്ടപ്പെട്ട് തന്നെ ഓരോ സ്കൂളിലും ആ അധ്യാപകർ അവരുടെ ടൈം എടുത്ത് മോൾഡ് ചെയ്യുന്ന സ്ഥിതിക്ക്
ഈവൻ അതില് വരുന്ന പ്രോബ്ലംസും വി നീഡ് ടു കൺസിഡർ എന്നുള്ളതാണ് എന്റെ ഒരു അതിന് തീർച്ചയായിട്ടും ഐ തിങ്ക് ഗോബോമാർ വിൽ ടേക്ക് എ സ്റ്റാൻഡ് ഓൺ ഇറ്റ് അതിന് പറ്റും അതിന് പറ്റാതിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അത് ഇടയ്ക്ക് ഇനി ഒരു കാര്യം കൂടി ഇത് പണ്ട് തൊട്ടേ ഞാൻ പറയുന്നതാണ് ഇതുവരെ നടക്കുന്നു വന്നിട്ടേ ഇല്ല പണ്ട് തൊട്ടേ വെച്ചാൽ ഈ നമ്മൾ ഒരുപാട് പറയുന്ന ഈ ഫീൽഡും അക്കാഡമിക്കും ചേരുന്നില്ല ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻഡസ്ട്രിയൽ ലിങ്കേജ് നടക്കുന്നില്ല എന്നൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് നടത്താവുന്ന ഒരു കാര്യമാണ് നമ്മൾ അത് പണ്ട് നേരത്തെ നോക്കിയിട്ടും പക്ഷെ നടക്കാൻ പറ്റിയിട്ടില്ല സമൂഹം വെച്ചാൽ നമ്മൾ പറഞ്ഞത് ഈ നമ്മുടെ ഐ ഐ എയിലെ ഓരോ മെമ്പേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഓരോ മെമ്പേഴ്സ് വോളണ്ടിയർ ആയിട്ട് മാസത്തിൽ ഒരു തവണ അവരുടെ ഏറ്റവും അടുത്തുള്ള സ്കൂൾസ് ഓഫ് ആർക്കിടെക്ചറിൽ വോളണ്ടിയർ ആയിട്ട് ഇഫ് ദേ ക്യാൻ ഗോ ആൻഡ് ഹാവ് എ ഓപ്പൺ ടോക്ക് വിത്ത് ദം അബൌട്ട് ദ ഫീൽഡ് വാട്ട് എവർ സബ്ജക്ട് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒരു ആഴ്ചയിൽ ഒരാൾ നമുക്ക് അത്രയേക്കാൾ ആൾക്കാർ സാന്ദ്രതയുള്ള ഇതാണ് നമുക്ക് അത് ചെയ്യാൻ പറ്റിയെങ്കിൽ ഈ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിലും എപ്പോഴും എല്ലാവരും വിളിക്കാനുള്ള ഇത് പറ്റത്തില്ല നമുക്ക് അത് പ്രൈവറ്റ് സെൽഫ് ഫൈനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചിലപ്പോൾ അവർക്ക് അതിൻ്റെ പരിമിതരാണ് ബട്ട് അതിനേക്കാൾ നല്ലത് ഐ ഐ എ ക്യാൻ കോർഡിനേറ്റ് വിത്ത് ഓൾ ദ ലോക്കലി അവൈലബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ അങ്ങോട്ട് വോളണ്ടറി ലിസ്റ്റ് ഓഫ് ആർക്കിടെക്ട്സ് അവൈലബിൾ ഫോർ ദിസ് മന്ത് ആഴ്ചയിൽ വരുന്നത് അതുകൊണ്ട് നമുക്ക് കാശൊന്നും 10 paisa വാങ്ങിക്കാതെ ഒരു ആർക്കിടെക്ട് അവിടെ ചെല്ലുക അവർക്ക് ചെയ്യാവുന്ന പറ്റുന്ന സിമ്പിൾ ആയിട്ട് ഇപ്പൊ ഇന്ന് എന്താ വെച്ചാൽ അത്രയും നമ്മുടെ ആൾക്കാരുണ്ട് കഴിവുള്ള ആൾക്കാരുണ്ട് സോ ഇറ്റ് വിൽ ബി എ ഗുഡ് ബൂം ഫോർ ദ ബഡിങ് യങ്സ്റ്റേഴ്സ് സീ ദ വർക്ക്സ് അവരുടെ കാര്യങ്ങൾ നോക്കി അവരുമായിട്ട് ഷെയർ ചെയ്യുക നിങ്ങളുടെ വളരെ വെച്ചാൽ ആ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പലതും ചോദിക്കാനുണ്ട് സോ ഇറ്റ് ക്യാൻ ബി എൻ ഓപ്പൺ ഹൗസ് ഒരാഴ്ച അങ്ങനെ ഒരു ഒരു എക്സ്റ്റെൻഡ് ആക്ടിവിറ്റി ഐ ഐക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ ആൾ വളരെ വളരെ ഒരു നല്ല കാര്യമായിരുന്നു ഞാനിത് നേരത്തെ പറയുകയാണ് വോളണ്ടിയർ ആയിട്ട് കേരള ചാപ്റ്ററിൽ നമ്മൾ കുറെ പേരെ സെലക്ട് ചെയ്തു പക്ഷെ അത് സംഭവം നടന്നിട്ടില്ല ഇതുവരെ നമ്മൾ ലിസ്റ്റ് ഓഫ് ആർക്കിടെക്ട്സ് എടുത്ത് ഹൂ ആർ വില്ലിംഗ് ടു ഗോ ടു ദ നിയർ ബൈ സ്കൂൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടും എന്തുകൊണ്ടോ സംഭവം നടന്നില്ല വളരെ വെച്ചാൽ ഞാൻ ഒരിക്കൽ വൈസ് ചെയർമാനായിട്ടിരുന്ന സമയത്ത് ആ സമയത്ത് ഇതൊക്കെ ചെയ്തു പക്ഷെ ആർക്കിടെക്ട്സ് ഈ പറയുന്ന സമയത്ത് പോയില്ല അത് നമ്മുടേതായ ഒരു കുഴപ്പമുണ്ട് പലതും പറയും ചിലപ്പോൾ പല കാരണങ്ങളും നടക്കാൻ പറ്റാതെ അല്ലെങ്കിൽ നടത്തുന്നു പ്രായോഗികമായിട്ട് വരാൻ പറ്റാത്ത രീതിയിലായിപ്പോ പക്ഷെ ഇത് ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും എല്ലാ സെന്ററിലും ചെയ്യാൻ പറ്റും എസ്പെഷ്യലി ആസാദിന് ഇവിടെ 3 schools ഉള്ളതുകൊണ്ട് ഇത്രയും ആഗ്രഹം ദേ ഗെറ്റ് ടൈം ഞാൻ പറയുന്ന കമ്പനി അല്ല അവർ വോളണ്ടിയർ ആയിട്ട് ആർക്കൊക്കെ ചെയ്യാൻ പറ്റുമോ നിങ്ങൾ ഈ അവസാനം കവർ തരുന്ന നോക്കിയിരിക്കാതെ അങ്ങോട്ട് ചെയ്യുക ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഇത് കിട്ടും എന്നുള്ളതാണ് വെച്ചാൽ നമ്മളൊക്കെ ഈ അധ്യാപനം തുടങ്ങിയ സമയത്ത് 10 paisa നോക്കാതെയാണ് നമ്മൾ തുടങ്ങിയത് പക്ഷെ ഒരു പരിധി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി യു വിൽ ബി ഗെറ്റ് ബെനിഫിറ്റഡ് പക്ഷേ ഇന്ന് എനിക്ക് ഏറ്റവും വലിയ സ്വത്തം എന്ന് പറഞ്ഞാൽ ഇത്രയും സ്റ്റുഡൻസിനെ പഠിപ്പിച്ച് ഇത്രയും കാലം ഇത്രയും പേരെ പിടിച്ച് ഇവരെല്ലാം നല്ല നിലയിൽ നിൽക്കുന്നത് അതിനേക്കാൾ വലിയൊരു പൈസ എനിക്ക് കുറച്ച് പൈസ വേണ്ട ഐ ബിക്കം ഇമോഷണൽ ടു ബി ഓക്കെ എനിക്ക് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അധികം ഒന്നും ഞാൻ പറയുന്നില്ല എന്നാലും എനിക്ക് അത്രയും സന്തോഷമുണ്ട് ആസാദും ടീമിനെ എല്ലാവിധ ഭാവമംഗളങ്ങളും നേർന്നുകൊണ്ട് നല്ലൊരു 2 വർഷം കാഴ്ചവെക്കട്ടെ പ്രമോദിന്റെ ABS വളർന്ന് പന്തലിച്ച് വളരെ നല്ല രീതിയിൽ വളർന്നു വരട്ടെ ബാക്കി എല്ലാവർക്കും എല്ലാ ടീമിനും എന്റെ പ്രത്യേകം ഞാൻ മംഗളങ്ങൾ ആശംസിക്കുന്നു ഞാൻ ശ്രീ ഗോപകുമാറിന്റെ നല്ലൊരു ടേം കേരള ആർക്കിടെക്ചറിന്റെ ചെയർമാനായിട്ട് നല്ലൊരു ടേം കാഴ്ചവെക്കട്ടെ ബാക്കി എല്ലാ സെന്റേഴ്സിലും ഉള്ള എല്ലാ ചെയർമാൻസും അതർ മെമ്പേഴ്സും എല്ലാവരുടെയും എന്റെ അകമഴിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് എന്നെ ഈ എനിക്ക് ഇങ്ങനൊരു ചാൻസ് തന്ന എന്റെ സ്റ്റുഡന്റ് ആയ ആസാദിനും എന്റെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി നമസ്കാരം താങ്ക് യു സർ താങ്ക് യു ഐ റിക്വസ്റ്റ് ആർക്കിടെക്ട് ബ്രിജേഷ് ഷൈജൽ ദ ചെയർമാൻ ഓഫ് യങ് ആർക്കിടെക്ട്സ് കമ്മിറ്റി ടു സേ ഫ്യൂ വേർഡ്സ് നമസ്കാരം ചെയർമാൻ ഗോമർ സർ നജീബ് ഭായ് ആൻഡ് മൈ ഫ്രണ്ട്സ് സ്പെഷ്യൽ രാമസ്വാമി സർ വെരി യുവർ വേർഡ്സ് ആർ ലൈക്ക് യു നോ ക്വൈറ്റ് ഇൻസ്പയറിംഗ് നമ്മള് ഒരു കുറെ കാലത്തിന് ശേഷം ഒരു കോളേജിൽ വന്ന ഒരു നല്ലൊരു ക്ലാസ് കിട്ടിയ പോലെ ആയിപ്പോയി താങ്ക് യു ആൻഡ് നമ്മുടെ എന്റെ വളരെ അടുത്ത് കണ്ടംപററീസ് ആണ് ആസാദും നിരഞ്ജനും അവര് കൊല്ലത്തിന് വളരെ നന്നായി നയിക്കുന്നുള്ള ഒരു വളരെ വിശ്വാസമുണ്ട് ഇത് കൊല്ലത്ത് മാത്രമല്ല മറ്റെല്ലാ സെന്ററിലും നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഞങ്ങൾ ഒരേ കണ്ടംപററീസ് ആണ് ഇപ്പോൾ ചെയർമാൻ പൊസിഷനിലും മറ്റും ഇരിക്കുന്നത് സോ ക്വൈറ്റ് ഹാപ്പി ടു ബി ദർ അത് ഇപ്പൊ 2-3
റോള് ഞാനിവിടെ പ്ലേ ചെയ്യുന്നുണ്ട് ഒന്നിപ്പോ നാഷണൽ ബോഡിയിൽ താങ്ക്സ് യു ആൾ ഫോർ ഇലക്ടിംഗ് മീ ആസ് വൺ ഓഫ് ദ കൗൺസിൽ മെമ്പർ ആൻഡ് ഐ ആം റൈറ്റ് നൗ ഹെഡിങ് ദ യങ് ആർക്കിടെക്ട് കമ്മിറ്റി ചെയർമാൻഷിപ്പ് ആൻഡ് ഹാപ്പി ദാറ്റ് ചെയർമാൻ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഒരു യങ് ആർക്കിടെക്ട് വിങ് കൂടെ തുടങ്ങാന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യങ് ആർക്കിടെക്ട്സിന് എപ്പോഴും മുന്നോട്ട് വരാൻ വളരെ ഒരു ബുദ്ധിമുട്ട് എന്തോ ഐ എയിലുണ്ട് നമ്മൾ മെമ്പർഷിപ്പ് ഒക്കെ എടുത്തു വരുമ്പോഴേക്ക് അല്ലെങ്കിൽ ആക്റ്റീവായിട്ട് ഇപ്പൊ നോക്കുകയാണെങ്കിൽ ചെയർമാൻമാർ ഞങ്ങളായതൊക്കെ ഒരു 40 വയസ്സിന്റെ ആ ഒരു ബോർഡർ നിന്നിട്ടോ യങ് ആർക്കിടെക്ട് സപ്പോസ് ടു ബി 40 ഉള്ളിൽ നിൽക്കണം എന്നുള്ള ഒരു സംഭവമുണ്ട് അപ്പോ ഹെഡ് ചെയ്യുന്ന ഞാൻ തന്നെ ബോർഡറിലൊക്കെ കയറി നിൽക്കുന്നു എന്നുള്ളൂ സോ വി നീഡ് ടു ഹാവ് അവർ ഓൾ യങ് മെമ്പേഴ്സ് ലൈക്ക് യു നോ ലെറ്റ് സ്റ്റാർട്ട് ഫ്രം ദ ഡേ വൺ വെൻ ദേ get into as a young graduate we need to address them in a proper way adilotta kore programs it's not just you know oru practice in terms of oru professional practice innu mathramalla pala area ilinnu architects avare problem kaichu vechittund especially academics ile kore architects undu adu kudada ipo kaiyina vasanante nammude ഫിലിം ഫീൽഡിലാണെങ്കിലും മറ്റ് ജേർണലിസ്റ്റ് വൈഡ് റേഞ്ച് ഓഫ് പ്രാക്ടീസ് ലെവലിൽ എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ അതിനെ ഒന്ന് കൊണ്ടുപോകുന്നതിന് ഒരു ക്ലാരിറ്റി കൊണ്ടുവരാൻ എന്നുള്ളതുണ്ട് So we'll share that details. And രണ്ടാമത്തെ role is in the pro bono project inde outreach programs um karyangalum nammal ippo head cheynathu adinte under la ippo vaccination de plan um karyangalum nammal cheyan uddeshikkunnu that's chairman inde oru nalloru initiative aanu adinellarum support cheya adinte form ellarum kayil ettittundu nariyam so let's bring more architects and their families to that and vaccinated So with these words wish all the best for the new team of Kollam nan miss cheyna oru valiya kaari undu innu nan orkunnathu kollathu oru installation nangal avade vannu avasaram mic engal kaiyeri adinte dj mari last oru nalla oru event ivade kaichu vechittu povanu orkunnundu so we really miss the physical event there and hopefully we all meet soon thank you thank you sir thank you I now invite architect Prashant Mohan to deliver the vote of thanks yes Prashant നമ്മൾ ഈ ഈ ഒരു പ്രോഗ്രാം എങ്ങനെ നടത്തണം എന്നുള്ളത് ഒരു ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരോ പ്രശ്നങ്ങൾ കാരണം ഓരോ തവണ ഈ ഒരു പ്രോഗ്രാം ഇങ്ങനെ മാറി മാറി പോകും ശരിക്കും ഇത് ഓൺലൈൻ നടത്തണം എന്നുള്ളൊരു അഭിപ്രായം വന്നപ്പം ആർക്കും അങ്ങനെ അധികം താല്പര്യമില്ലായിരുന്നു കാരണം ഇൻസ്റ്റലേഷൻ സാധാരണ ഇൻസ്റ്റലേഷൻ ആണ് നമുക്ക് എല്ലാവരും ഒന്നിച്ച് കാണാൻ പറ്റുന്നത് ബാക്കിയുള്ള സെന്റേഴ്സിലുള്ളവരെയും എല്ലാവരെയും പിന്നെ ഇൻസ്റ്റലേഷൻ ഒരു ഫിസിക്കൽ ഇവന്റ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കാരണം ഇൻസ്റ്റലേഷൻ്റെ ആ ഒരു ഇവന്റ് എല്ലാവരും ഒന്നിച്ച് കാണുന്നതും പിന്നീട് മീറ്റിംഗ് കഴിഞ്ഞിട്ടുള്ള കുറേ കലാപരിപാടികളും എല്ലാം അപ്പോൾ അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മനസ്സില്ലാ മനസ്സോടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇവന്റ് ഓൺലൈൻ നടത്താൻ തീരുമാനിച്ചത് അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ സെൻറ്റേഴ്സിൻ്റെ ആദ്യമായിട്ടായിരിക്കും ഒരു സെൻറ്റർ ഓൺലൈനായിട്ട് നടത്തുന്നത് പിന്നീട് എനിക്ക് തോന്നുന്നു ജെ കെയും ഇല്ലാത്ത ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ് നമ്മുടെ കാരണം ബാക്കിയെല്ലാം പരിപാടികളിലും എനിക്ക് തോന്നുന്നു ജെ കെ ഇല്ലാത്തൊരു പ്രോഗ്രാം നമ്മൾ ഇതുവരെ കഴിഞ്ഞ ഒരു ജനറൽ ബോഡി അല്ലാതെ വേറെ ഒന്നും നമ്മൾ ഇതുവരെ ഓർഗനൈസ് ചെയ്തിട്ടില്ല ഇല്ല അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ എന്നാലും എൻ്റെ ഒരു ജോലി ഇതിനകത്ത് വോട്ട് ഓഫ് താങ്ക്സ് ആണ് ഇതിനകത്ത് ആദ്യമായിട്ട് എൽ ഗോപകുമാർ സർ എൽ ഗോപകുമാർ സർ
Kindly mute everyone. എൽ ഗോപകുമാർ സാറ്, ശരിക്കും പറഞ്ഞാല് സാറ് ചെയർമാനായതിനു ശേഷം നമ്മളിവിടെ ആക്ടിവിറ്റീസിന്റെ ഒരു പെരുമഴയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള ഒരു ചെയർമാൻ. അപ്പോൾ സാറ് ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും പണിയെടുക്കാതിരിക്കാൻ പറ്റത്തില്ല ശരിക്കും. കാരണം ഓരോ ഐഡിയ വരും, പുതിയ ഓരോ ഐഡിയാസ് വരും, പുതിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോ ഇവൻറ്റ്സ് വരും. അപ്പോൾ നമുക്കും വളരെ പുതിയ, എനിക്ക് തോന്നുന്നു വാക്സിനേഷൻ ക്യാമ്പ് പോലത്തുള്ള, ഇപ്പം ഈ ആർക്കിടെക്ട്സിന് വാക്സിനേഷൻ എടുക്കുന്ന പോലത്തെ ഒരു ക്യാമ്പും എല്ലാം യങ്സ്റ്റേഴ്സിനെ ഐ ഐയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഒരുപാട് പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഈ ഒരു വാക്സിനേഷൻ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് പലരെ ബന്ധപ്പെടുമ്പോൾ ഐ ഐ എം മെമ്പർഷിപ്പ് ഇല്ലല്ലോ എന്നുള്ള ഒരു പേരിൽ പലരും പിന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ അവരെ ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം എന്താ പറയുക, നമ്മുടെ യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവരാനായിട്ട് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ സാറിന് ആദ്യമായിട്ട് നന്ദി പറയുന്നു, വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു സ്പീച്ച് നിങ്ങൾക്ക് തന്നതിന്. പിന്നീട് അജീബ് മണ്ണൽ സാറ്, ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ, കേരള ചെയർമാൻ, സാറിന് ഞങ്ങളുടെ ഈ ഒരു ചെറിയ പ്രോഗ്രാമിൽ സാറ് ഗസ്റ്റായിട്ട് വന്നതിന് സാറിന് നന്ദി അർപ്പിക്കുന്നു. പിന്നീട് പ്രമോദ് കുമാർ സാറ്, ശരിക്കും സാറാണ് ഈ ഒരു എ ബി എസിൻ്റെ പിന്നിലെ ഒരു ആള്. അത് ഇനിയും വളരെയധികം ശക്തിയോടെ മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അതിനുണ്ടാകും, കൊല്ലം, എസ്പെഷ്യലി കൊല്ലം സെൻറ്ററിൻ്റെ ഭാഗത്ത് നിന്ന് സാറിന് ഈ ഒരു അവസരത്തിൽ നന്ദി പറയുന്നു. യുജിൻ സാറ് എത്താമെന്ന് പറഞ്ഞിരുന്നു എനിക്ക്. സാറ് സംസാരിച്ചു, സാറിന് അവിടെ ഒരു കൊല്ലത്ത് ഒരുപാട് സ്ഥലത്ത് മഴയൊക്കെ പെയ്തിട്ട് കുറച്ച് ഇഷ്യൂ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ സാറിന് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ കാരണം സാറിന് എത്താൻ സാധിച്ചില്ല. സാറിന് നന്ദി പറയുന്നു. പിന്നെ രാമസ്വാമി സാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഞങ്ങൾ രാമസ്വാം സാറിനെ വിളിക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞു വേറെ ആര് പ്രോഗ്രാമിന് വന്നില്ലെങ്കിലും സാറുണ്ടാവും. കാരണം സാറാണ് ഇവിടെ ഏറ്റവും ദൂരെ നിന്ന് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. തോന്നുന്നു സാറ് ഹൈദരാബാദിൽ നിന്നാണ് സാറ് ഇപ്പോൾ അറ്റൻഡ് ചെയ്യുന്നത്. വേറെ ആരില്ലെങ്കിലും സാറുണ്ടാവും. കാരണം എനിക്കോ സാറിന് ഞങ്ങളെല്ലാവരെയും കാണുന്നത് ഭയങ്കര സന്തോഷമാണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ സാറിനെ കാണുന്നത് ഞങ്ങൾക്കും സന്തോഷമാണ്. സാറ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ പഴയ ടീക്കേമിലെ ഹിസ്റ്ററി ക്ലാസ് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു സാറിൻ്റെ സംസാരം. വളരെ സെയിം ആസ് ഇൻസ്പയറിങ് ഞങ്ങളെ. ഇപ്പോൾ അതുപോലെ തന്നെ സിൽവർ ജൂബിലിയുടെ കാര്യം ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ അതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടായില്ല. എന്തായാലും അതും കൂടെ സാറ് പറഞ്ഞതിന് വളരെയധികം നന്ദി. ഞങ്ങൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ എന്താ പറയുക, സാറിൻ്റെ ഒരു ഗൈഡൻസും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അത് കിട്ടുന്ന ഞങ്ങൾക്ക് വളരെ ഉറപ്പാണ്. പിന്നീട് ഇമ്മീഡിയറ്റ് പാസ്റ്റ് ചെയർമാൻ നിരഞ്ജൻ സാറ്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ അഞ്ചു വർഷം 2015 മുതൽ 20 വരെ 5 വർഷം സാറ് ചെയർമാനായിരുന്നു. സാറാണ് ഇതുവരെ ജെ കെ കഴിഞ്ഞിട്ട് പിന്നീട് നിരഞ്ജൻ സാറ് വരുമ്പോൾ ജെമിസ് സാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ടീം വർക്ക് എല്ലാവരും ഒന്നിച്ച് കൊണ്ടുപോകാൻ വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് അത് തന്നെയാണ് ഒരു പക്ഷേ കൊല്ലം സെൻറ്ററിൻ്റെ ഏറ്റവും വലിയ ശക്തിയായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ നിരഞ്ജൻ സാറിന് ഈ ഒരു അവസരത്തിൽ നന്ദി പറയുന്നു. സ്റ്റേറ്റ് സെക്രട്ടറി സുധീഷ് ഞങ്ങളുടെ കൊല്ലം സെൻറ്ററിൻ്റെ ആളാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ ഒരു കൊല്ലം സെൻറ്ററിന് മുന്നോട്ടുള്ള എല്ലാ ഇവൻസിനും സുധീഷ് സുധർമ്മന്റെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നീട് ബാക്കിയുള്ള എല്ലാവർക്കും, ഇവിടെ ഇല്ലെങ്കിൽ പോലും ജയകൃഷ്ണന്, ജെ കെക്ക് ആണ് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്. കാരണം ഇവിടെ ഇരിക്കുന്ന ഞാനുൾപ്പെടെയുള്ള ആൾക്കാർ കോളേജിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങളെ ഐ എയിലേക്ക് ജോയിൻ ചെയ്യിക്കുന്നത് ജെ കെ ആണ്. അപ്പോൾ ഈ ഒരു സെൻറ്റർ ഇവിടം വരെ നിൽക്കുന്നതിൽ ജെ കെക്കാണ് ഏറ്റവും കൂടുതൽ നന്ദി ഞങ്ങൾക്കുള്ളത്. അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നീട് ബാക്കിയുള്ള സെൻറ്റർ ചെയർമാൻമാര്, ഇവിടെ അറ്റൻഡ് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള സെൻറ്റേഴ്സിലെ ആൾക്കാർ, കൊല്ലം സെൻറ്ററിൽ തന്നെ
ബാക്കിയുള്ള മെമ്പേഴ്സ് എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി അർപ്പിക്കുന്നു. താങ്ക് യു. താങ്ക് യു ലോട്ട്. താങ്ക് യു പ്രശാന്ത്. Now we come towards the closing of the meeting. Okay, thank you all for your gracious presence. All the dignitaries, all the eminent architects, my dear friends, colleagues, my teachers, all my friends, thank you all for your presence.